ലെറ്റ് അസ് ബി ഓവർകമേഴ്സ്. ജീവിതത്തിന്റെ ഏത് സാഹചര്യത്തിലും ഏത് പ്രതികൂലത്തിലും അതിന്റെ മുൻപിൽ മുട്ടുമടക്കി പോകാതെ പിന്മാറിപ്പോകാതെ മുൻപോട്ട് തന്നെ പോകുവാനുള്ള പ്രചോദനം നമുക്ക് എല്ലാവർക്കും ലഭിക്കട്ടെ. വെൽക്കം എവ്രിവൺ ടു ദി ഓവർകമ്മിങ് ലൈഫ്. ഇന്ന് നമ്മൾ കൗൺസിലിംഗ് എന്നൊരു വിഷയത്തെക്കുറിച്ച് ചില കാര്യങ്ങൾ ഒരുമിച്ച് ചിന്തിക്കണമെന്നാണ് ആഗ്രഹിക്കുന്നത്. ആർക്കാണ് കൗൺസിലിങ്ങിൻ്റെ ആവശ്യമുള്ളത്? എന്താണ് കൗൺസിലിംഗ്? സാധാരണഗതിയിൽ നമ്മുടെ ആൾക്കാരുടെ ഇടയ്ക്കുള്ള ഒരു ചിന്താഗതി എന്ന് പറയുമ്പോൾ മാനസികമായിട്ട് ഒരുപാട് വിഭ്രാന്തി അല്ലെങ്കിൽ മാനസിക രോഗം എന്നൊരു നിലവാരത്തിലേക്ക് കടന്നു പോകുന്ന വ്യക്തികൾക്ക് വേണ്ടി ഉള്ളതാണ് കൗൺസിലിംഗ്. അതുകൊണ്ട് ഒരു കൗൺസിലിങ്ങിൻ്റെ ആവശ്യമുണ്ട് എന്ന് തുറന്നു പറയാനോ അങ്ങനെയുള്ള സഹായങ്ങൾക്ക് വേണ്ടി മുൻപോട്ട് വരുവാൻ സാധാരണഗതിയിൽ ആൾക്കാർക്ക് ഭയങ്കര ഒരു റിലക്റ്റൻസാണ്. അയ്യോ, എനിക്ക് അത്ര വലിയ കുഴപ്പമൊന്നുമില്ല, ഇനി ഒരു കൗൺസിലിങ്ങിൻ്റെ ആവശ്യം ഉണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് വ്യക്തിപരമായി എന്തോ കാര്യമായ തകരാറുണ്ട് എന്ന് ഞാൻ അഡ്മിറ്റ് ചെയ്ത് പോകുന്നത് പോലെയാണല്ലോ. പക്ഷെ നമുക്ക് അതിനെ ഒരു മറ്റൊരു ലൈറ്റിൽ കാണുവാനിടയാകട്ടെ. യെസ്, മാനസിക സമ്മർദ്ദങ്ങൾ അല്ലെങ്കിൽ മെൻ്റൽ പ്രോബ്ലംസ് ഇഷ്യൂസ് അതൊരു യാഥാർത്ഥ്യമാണ്. അത് അതിനെ മറ്റൊരു ഘടകമായിട്ട് തന്നെ നമുക്ക് കാണുവാനായിട്ട് കഴിയും. അതിനെ ഡീൽ ചെയ്യുന്ന ഡോക്ടേഴ്സും എക്സ്പേർട്ട്സും അവരുടെ അപ്രോച്ചസും എല്ലാം വളരെ ഡിഫറെൻ്റാണ്. അതിനുവേണ്ടിയുള്ള മെഡിസിൻസും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. എന്നാൽ വളരെ സിമ്പിളായിട്ട് നമ്മൾ കൗൺസിലിങ്ങിനെ കുറിച്ച് നമ്മൾ ചിന്തിച്ചു കഴിഞ്ഞാൽ അത് ഇറ്റ് ഈസ് ഫോർ നോർമൽ പീപ്പിൾ ലൈക്ക് യു ആൻഡ് മീ. നമ്മളെപ്പോലെയുള്ള സാധാരണ വ്യക്തികളുടെ ജീവിതത്തിൽ വളരെ ആഴമായിട്ടുള്ള ചേഞ്ചസ് കൊണ്ടുവരുവാൻ, നമ്മെ പോസിറ്റീവ് ഡയറക്ഷനിലേക്ക് മുൻപോട്ട് നടത്തുവാൻ അതിനകത്ത് തന്നെ കഴിവുണ്ടായിരിക്കുന്ന ഒരു ഘടകമാണ് കൗൺസിലിംഗ്. കാരണം നമ്മൾ ജീവിതത്തിൻ്റെ പല വിഷയങ്ങൾക്കകത്തുനിന്ന് കടന്നു പോകുമ്പോൾ ഒത്തിരി വിധത്തിൽ നാം എഫക്റ്റഡായി പോകുന്നവരാണ്. അതിനൊരു പക്ഷേ നമ്മുടെ ജീവിതത്തിൻ്റെ കഴിഞ്ഞ കാലങ്ങളിൽ ഉണ്ടായ ചില സംഭവങ്ങൾ, ചില വിഷയങ്ങളായിരിക്കും കാരണം. ഇപ്പോൾ നമ്മൾ കടന്നു പോകുന്ന ചില വിഷയങ്ങളായിരിക്കും, അല്ലെങ്കിൽ ഭാവിയെക്കുറിച്ചുള്ള ചില ഭയങ്ങളോ ആശങ്കകളോ ആയേക്കാം നമ്മെ അത്തരത്തിൽ ആക്കി തീർക്കുന്നത്. എന്നാൽ ഇതെല്ലാം നമ്മൾ തന്നെ ചിന്തിച്ച് കൂട്ടി നമ്മുടെ ഉള്ളിൽ അതിനെ കൈകാര്യം ചെയ്യാൻ നോക്കുമ്പോൾ അത് പ്രശ്നത്തിനൊരു പരിഹാരം ഇല്ലാത്ത ഒരു സ്ഥലത്തേക്ക് നാം വന്ന് നിൽക്കുന്നത് പോലെയാണ്. സോ വാട്ട് ഈസ് കൗൺസിലിംഗ്? ആ കൗൺസിലിംഗ് എന്ന് പറയുമ്പോൾ നമ്മൾ കടന്നു പോകുന്നതായിട്ടുള്ള ആ വിഷയം അല്ലെങ്കിൽ പ്രശ്നം അല്ലെങ്കിൽ നമ്മൾ ഫേസ് ചെയ്യുന്നതായിട്ടുള്ള ഒരു റെസിസ്റ്റൻസ്, അത് നമുക്ക് തനിയെ കൈകാര്യം ചെയ്യാൻ പറ്റുന്നുമില്ല. എന്നാൽ ഒരു നല്ല രീതിയിൽ അത് നമ്മുടെ ക്വാളിറ്റി ഓഫ് ലൈഫിനെ എഫക്റ്റ് ചെയ്യുന്ന ഒരു വിഷയമായി മാറുകയും ചെയ്യുന്നു. പോസിറ്റീവായിട്ട് ജീവിതത്തിൽ മുൻപോട്ട് പോകുവാൻ കഴിയാതെ വണ്ണം വിവിധ മേഖലകളിൽ നാം തടസ്സപ്പെട്ട് നിൽക്കുന്നതായിട്ടുള്ള ഒരു അനുഭവം നാം നേരിടുമ്പോൾ എല്ലായ്പ്പോഴും അത് വന്ന് ഒന്ന് തുറന്ന് സംസാരിക്കുന്നത് നമുക്ക് ഏറ്റവും വലിയ ഒരു ബ്ലെസ്സിങ്ങിന് കാരണമായി തീരും. അതിൻ്റെ ഒരു കാരണം എന്ന് പറയുമ്പോൾ നമ്മുടെ കാര്യങ്ങൾ നമ്മളൊന്ന് സംസാരിച്ച് പുറത്ത് പറഞ്ഞു കഴിയുമ്പോൾ തന്നെ നമുക്കൊരു വലിയ റിലീഫാണ്. നല്ല രീതിയിലുള്ള ഒരു കൗൺസിലർ എന്ന് പറയുമ്പോൾ ഈ പറയുന്ന വ്യക്തിയുടെ വിഷയങ്ങൾ കേട്ടിട്ട് അവരെ വിധിക്കുവാനിരിക്കുന്ന ഒരു വ്യക്തിയല്ല. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അപ്രോച്ച് കൗൺസിലിംഗിൽ എന്ന് പറയുമ്പോൾ ഇറ്റ്സ് എ കംപ്ലീറ്റ്ലി നോൺ ജഡ്ജ്മെൻ്റൽ അപ്രോച്ച്. ഇപ്പം സാധാരണഗതിയിൽ നമ്മൾ പറയും, ഓ ഇനിയിപ്പം നമ്മളൊരു കൗൺസിലിങ്ങിന് വേണ്ടി പോകേണ്ട ആവശ്യമൊന്നുമില്ല, നമ്മുടെ വീട്ടുകാരോട് തന്നെ പറയുക, നമ്മുടെ സുഹൃത്തുക്കളോട് പറയുക, അല്ലെങ്കിൽ നമ്മുടെ ബന്ധുക്കളോട് നമ്മളൊന്ന് സംസാരിച്ചാൽ തീരാനുള്ള വിഷയമേ ഉള്ളൂ എന്ന് നമ്മൾ ചിന്തിച്ചേക്കാം. പക്ഷെ അവിടെയെല്ലാം നാം നേരിടുന്ന ഒരു പ്രശ്നം എന്ന് പറയുമ്പോൾ ഒരു ബയസ്ഡ് ആയിട്ടായിരിക്കും ഒരു പക്ഷേ നമ്മൾ പറയുന്ന കാര്യങ്ങൾ അവർ കേൾക്കുന്നത്. ആ ഒരു അവരുടേതായിട്ടുള്ള ഒരു പെർസ്പെക്റ്റീവ് അല്ലെങ്കിൽ കാഴ്ചപ്പാടിൽ നിന്നുകൊണ്ടായിരിക്കും അവർ നമ്മുടെ വിഷയങ്ങളെ കേൾക്കുന്നതും അതിനെ പ്രോസസ്സ് ചെയ്യുന്നതും. അതിനനുസരിച്ച് ഉള്ള ഒരു സൊല്യൂഷനായിരിക്കും അവർ നമുക്ക് പറയുന്നത്. ചിലപ്പോൾ സൊല്യൂഷനായിരിക്കത്തില്ല, ഒരു അഭിപ്രായമായിരിക്കും അവർ പറയുന്നത്. ആ കാര്യത്തിൻ്റെ ഒരു ഡെപ്ത്ത്
ഡെപ്ത്ത് അല്ലെങ്കിൽ ആ കടന്നു പോകുന്ന വിഷയത്തിൻ്റെ ഒരു ആഴം ഒരു പക്ഷേ അവർക്ക് മനസ്സിലാക്കുവാൻ കഴിഞ്ഞെന്ന് വരത്തില്ല. ഒത്തിരി കുഞ്ഞുങ്ങളുടെ വിഷയമാണ് അവർ കൂട്ടുകാരോട് കാര്യങ്ങൾ പറയും. ഞാൻ പറഞ്ഞു കൊടുക്കാറുണ്ട്, സമപ്രായത്തിലുള്ളവരാണല്ലോ മിക്കവാറും കൂട്ടുകാർ, അവരുടെ ഒരു മാനസികാവസ്ഥ കാര്യങ്ങളെ അണ്ടർസ്റ്റാൻഡ് ചെയ്യാനായിട്ടുള്ള ഒരു ലെവലെന്ന് പറയുമ്പോൾ നമ്മുടെ സെയിം ലെവലിനകത്തായിരിക്കും അവർ നിൽക്കുന്നത്. അല്ലെങ്കിൽ ഒരു പക്ഷേ ബിറ്റ്വീൻ ഹസ്ബൻഡ് ആൻഡ് വൈഫ്, അവർ തമ്മിലുണ്ടായിരിക്കുന്ന ഒരു ഒരാശയക്കുഴപ്പം അല്ലെങ്കിൽ റിലേഷൻഷിപ്പ് ഇഷ്യൂസ് എന്ന് പറയുമ്പോൾ അതിനകത്ത് ഒരുപാട് ഇമോഷൻസ് ഇൻവോൾവ് ആണ്, ഒത്തിരി അനുഭവങ്ങൾ അതിനകത്ത് വന്നു കഴിഞ്ഞു. അപ്പോൾ ആ വികാരത്തിൻ്റെ അകത്ത് നിന്നുകൊണ്ടായിരിക്കും അവർ പരസ്പരം കാര്യങ്ങളെ പ്രോസസ്സ് ചെയ്യുന്നത്. ആൻഡ് ദെൻ ഇറ്റ് ബിക്കംസ് ഡിഫിക്കൽട്ട് ടു ഗെറ്റ് എ ക്ലിയർ പിക്ചർ ഓഫ് വാട്ട് എക്സാക്ട്ലി ഈസ് ഹാപ്പനിങ്. എന്നാൽ ഒരു കൗൺസിലർ നമ്മുടെ കാര്യങ്ങൾ അവരെ കേട്ട് അത് മനസ്സിലാക്കി അവർ ചെയ്തു തരുന്ന ഏറ്റവും വലിയൊരു സഹായമെന്ന് പറയുമ്പോൾ നമ്മൾക്ക് നമ്മളെ തന്നെ കാണുവാൻ അവർ സഹായിക്കുകയാണ്. ഒരു കണ്ണാടിയിൽ നാം നമ്മെ തന്നെ കാണുന്ന ഒരനുഭവം ആണ് ശരിക്കും പറഞ്ഞാൽ അവിടെ ഉണ്ടാകുന്നത്. നമ്മളിപ്പോൾ കണ്ണാടിയിലേക്ക് ഒരു മിററിലേക്ക് പോയി നമ്മൾ നമ്മുടെ രൂപം നോക്കുമ്പോൾ അത് വിധിക്കാനോ അതിനകത്തൊരു ജഡ്ജ്മെൻറ്റ് പാസ്സാക്കാൻ വേണ്ടി അല്ല നമ്മൾ അവിടെ പോയി നിൽക്കുന്നത്. മറിച്ച് ഒന്ന് കണ്ടു കഴിയുമ്പോൾ ഓ ഇത് ശരിയല്ല, അല്ല ഇത് ഇങ്ങനെ ഒരു കറക്ഷൻ ഇവിടെ വരുത്തണം എന്നൊരു സ്വയം ബോധത്തിലേക്ക് നാം വന്ന് നമ്മൾ തന്നെ നമ്മളെ എങ്ങനെ സഹായിക്കണം എന്നുള്ള ഒരു ജ്ഞാനമാണ് നമുക്ക് കൗൺസിലിങ്ങിലൂടെ ലഭിക്കുന്നത്. സോ ഇറ്റ് ഈസ് ലൈക്ക് യു ആർ ഗെറ്റിംഗ് ഹെൽപ്പ് ടു ഗെറ്റ് എ ക്ലിയർ പെർസ്പെക്റ്റീവ് അബൌട്ട് യുവർ സിറ്റുവേഷൻ സോ ദറ്റ് യു ക്യാൻ ഹെൽപ്പ് യുവർ സെൽഫ്. മറ്റൊരു വ്യക്തിക്ക് പുറത്തു നിന്ന് ചില അഡ്വൈസുകൾ പറഞ്ഞു തന്ന് ഒരു ലിമിറ്റിൽ കൂടുതൽ നമ്മളെ സഹായിക്കാനൊന്നും കഴിയത്തില്ല. പക്ഷേ നമ്മളെ സഹായിക്കാൻ കഴിയുന്ന ഏറ്റവും വലിയ വ്യക്തി നാം തന്നെയാണ്. എന്നാൽ ആ തിരിച്ചറിവിലേക്കൊന്ന് വന്ന് എന്താണ് എനിക്ക് സംഭവിക്കുന്നത്, എവിടെയാണ് എനിക്ക് കുഴപ്പം പറ്റുന്നത്, അതിനൊരു കറക്റ്റീവായിട്ട് കാര്യങ്ങൾ ചെയ്ത് നമുക്ക് നല്ല രീതിയിൽ മുൻപോട്ട് എങ്ങനെ പോകുവാനായിട്ട് കഴിയും എന്നുള്ള കാര്യങ്ങളുടെ ഒരു മനസ്സിലാക്കലാണ്. അപ്പം നമ്മളെല്ലാവരും ഈവൺ നമ്മുടെ നോർമൽ ലൈഫ് സെറ്റിങ്സിൽ കുറേയൊക്കെ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് നമുക്കറിയാവുന്ന വിധത്തിലൊക്കെ കാര്യങ്ങൾ ചെയ്ത് നമ്മൾ മുൻപോട്ട് പോകും. എന്നാൽ ചില സമയങ്ങളിൽ വെൻ ദ ഗോയിങ് ഗെറ്റ്സ് ടഫ്, ഭയങ്കരമായിട്ടുള്ള ഇമോഷണൽ ടെർമോയിൽ നമ്മൾ അനുഭവിക്കുന്നു, അത് കാരണം നമ്മുടെ ഡെയിലി റൂട്ടീൻസ് എഫക്റ്റഡ് ആകുന്നു, നാം ഫങ്ഷൻ ചെയ്തുകൊണ്ടിരിക്കുന്നത് പോലെ നമുക്ക് ചെയ്യുവാനായിട്ട് പറ്റാതെ വരുന്നു, അതൊക്കെ ഇമ്പോർട്ടൻ്റ് സൈൻസ് ആണ് that you know you need external help. ബന്ധങ്ങൾക്കകത്ത് ഉണ്ടായിരിക്കുന്നതായിട്ടുള്ള ചില ബുദ്ധിമുട്ടുകൾ അത് സാധാരണ ചെറിയ വിഷയങ്ങളല്ല, ഇനിയും മുൻപോട്ട് പോകാൻ പറ്റത്തില്ല എന്നുള്ള വിധത്തിൽ നാം വന്നു നിൽക്കുന്നതായിട്ടുള്ള ചില സാഹചര്യങ്ങൾ, അല്ലെങ്കിൽ ആ ബന്ധത്തിനകത്ത് നാം അനുഭവിക്കുന്നതായിട്ടുള്ള ചില സമ്മർദ്ദങ്ങൾ, കാരണം റിലേഷൻഷിപ്പ് ഇഷ്യൂസ് വരുമ്പോൾ അത് നമ്മുടെ ജീവിതത്തെ വളരെയധികം സ്വാധീനിക്കുന്നതായിട്ടുള്ള ഒരു വിഷയമായി മാറുന്നുവല്ലോ. അല്ലെങ്കിൽ ഒരു പക്ഷേ നമുക്ക് നമ്മളെക്കുറിച്ചുള്ള ആ സെൽഫ് എസ്റ്റീമിനകത്തുള്ള വിഷയങ്ങളായിരിക്കും. നാം നമ്മെക്കുറിച്ച് തന്നെ ചെറുതായി ചിന്തിക്കുന്നു, നമുക്ക് നമ്മളെ ഇഷ്ടമല്ല, നമ്മുടെ രൂപം ഇഷ്ടമല്ല, നമ്മുടെ കഴിവുകളെക്കുറിച്ച് നമുക്ക് ബോധ്യമില്ല, എന്നെ ഒന്നിനും കൊള്ളത്തില്ല, അല്ലെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ പെർഫോം ചെയ്യാനായിട്ട് പറ്റുന്നില്ല, നമ്മുടെ പേഴ്സണാലിറ്റി ഇഷ്യൂസ് ആയേക്കാം, നോ നമ്മൾ നമ്മളെ തന്നെ ഹാം ചെയ്യുന്ന വിധത്തിലുള്ള ചില ബിഹേവിയർ പാറ്റേൺസിലേക്ക് നമ്മൾ പല കാരണങ്ങളാൽ വന്ന് എത്തി നിൽക്കുകയായേക്കാം, ഇമോഷണൽ ഔട്ട്ബേസ്റ്റ്സ് നമുക്ക് സംഭവിക്കുന്നതായിട്ടുള്ള കാര്യങ്ങളായേക്കാം. നാം ഇന്ന് ചുറ്റും കണ്ടുകൊണ്ടിരിക്കുന്ന കേട്ടുകൊണ്ടിരിക്കുന്ന കാഴ്ചകൾ, വാർത്തകൾ എന്ന് പറയുമ്പോൾ വിശ്വസിക്കുവാൻ കഴിയാത്ത കാര്യങ്ങളാണ്. ചെറിയ രീതിയിൽ ഇത് ആരംഭിക്കുന്നു, പക്ഷേ അത് പുറത്തോട്ട് പ്രവൃത്തികളായിട്ട് വരുമ്പോൾ നമുക്ക് വിശ്വസിക്കുവാൻ കഴിയുന്നില്ല എങ്ങനെ ഇത്രയും എക്സ്ട്രീം ബിഹേവിയേഴ്സിലേക്ക് ആൾക്കാർ വന്നു. നല്ല കുഞ്ഞുങ്ങൾ, നല്ല എഡ്യൂക്കേഷനുള്ള കുഞ്ഞുങ്ങൾ, എങ്ങനെ അവർക്ക് ഇങ്ങനെ ചില കാര്യങ്ങൾ, എങ്ങനെ ഇങ്ങനത്തെ തെറ്റുപറ്റിപ്പോയി എന്ന് നമ്മൾ ചിന്തിക്കുന്നു. എന്നാൽ അതിൻ്റെയൊക്കെ ആരംഭഘട്ടത്തിൽ തന്നെ ഒരു നല്ല ഗൈഡൻസ് അവരുടെ ജീവിതത്തിൽ ലഭിക്കുവാൻ കഴിഞ്ഞായിരുന്നെങ്കിൽ ഒരു പക്ഷേ ഇങ്ങനെയുള്ള വലിയ എക്സ്ട്രീംസിലേക്ക് പോകാതെ അവരുടെ ജീവിതങ്ങളെ നമുക്ക് നല്ല പാതയിലേക്ക് തിരിച്ചുവിടുവാനായിട്ട് കഴിയുമായിരുന്നു. ആൻഡ് യുനോ വലിയ സാധ്യതകളാണ് കൗൺസിലിംഗ് എന്ന് പറയുന്ന വിഷയത്തിനകത്ത് ഉള്ളത്. അതിനകത്ത് ഒത്തിരി മേഖലകളുണ്ട്, അതിനകത്ത് അതിൻ്റേതായിട്ടുള്ള എക്സ്പേർട്സ് ഉണ്ട്. ബട്ട് ദിസ് ഈസ് എൻ അമേസിംഗ് ഫീൽഡ്, യുനോ ദിസ് ഈസ് എൻ അമേസിംഗ് ഓപ്പർച്യൂണിറ്റി ഫോർ അസ്
ടു തിങ്ക് അബൌട്ട് അവർ ലൈഫ്സ്, നമ്മുടെ ജീവിതത്തെക്കുറിച്ച് തന്നെ ചിന്തിച്ച് അത് ഏറ്റവും പ്രൊഡക്റ്റീവായിട്ട് പോസിറ്റീവായിട്ടുള്ള ലൈനിലേക്ക് തിരിച്ചുവിടാനായിട്ടുള്ള ഒരു വലിയ സാധ്യതയാണ് കൗൺസിലിങ്ങിനകത്ത് നമുക്ക് ലഭിക്കുവാനിടയാകുന്നത്. താങ്ക് യു സോ മച്ച്.